മഴയുണ്ടാകുമെന്ന നിരീക്ഷണത്തിൽ പുറപ്പെടുവിച്ച റെഡ് അലേർട്ടുകൾ പിൻവലിച്ചിട്ടുണ്ട് എങ്കിലും സംസ്ഥാനത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ ഇപ്പോഴും തുടരുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. പുതുക്കിയ മുന്നറിയിപ്പ് അനുസരിച്ച് ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിലവിൽ ഓറഞ്ച് അലേർട്ടും പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ നിലവിൽ മഴ മുന്നറിയിപ്പ് ഇല്ല. തുടർച്ചയായി പെയ്യുന്ന മഴയിൽ കേരളത്തിന്റെ പല ഭാഗങ്ങൾ ഇപ്പോഴും വെള്ളത്തിനടിയിലാണ്. മഴയുടെ അളവിൽ വർധനവുണ്ടായതുകൊണ്ട് തന്നെ പുഴകളും തോടുകളും എല്ലാം കരകവിഞ്ഞ് ഒഴുകുകയാണ്. കൂടാതെ പല ഡാമുകളിലും വെള്ളത്തിന്റെ സംഭരണത്തിന്റെ അളവ് ക്രമപ്പെടുത്തുന്നതിന്റെ ഭാഗമായി നിശ്ചിത അളവിൽ ഷട്ടറുകൾ തുറന്ന് വെള്ളം ഒഴുക്കുന്നത് കൊണ്ട് തന്നെ സമീപ പ്രദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമാണ് അധികൃതർ നൽകുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ 3 ഷട്ടറുകൾ 30 സെന്റിമീറ്റർ വീതം ഉയർത്തി വെള്ളം ഒഴുക്കിവിട്ടു. സെക്കൻഡിൽ 534 ഘനയടി വെള്ളമാണ് ഇതിലൂടെ പുറത്തേക്ക് എത്തിയത്. 137.4 അടിയായിരുന്നു വെള്ളിയാഴ്ച രാവിലെ ഡാമിലെ ജലനിരപ്പ്. ഇതോടെ രാവിലെ തന്നെ ഡാം തുറക്കുമെന്ന മുന്നറിയിപ്പ് ഉണ്ടായിരുന്നു എങ്കിലും ഉച്ചയോടെയാണ് ഡാം തുറന്നത്. 3 മണിയോടെ 3 ഷട്ടറുകൾ കൂടി തുറന്നു. ഇതോടെ പുറത്തേക്ക് ഒഴുകുന്ന വെള്ളത്തിന്റെ അളവ് ഇരട്ടിയായി. 6 ഷട്ടറുകൾ തുറന്നു എങ്കിലും ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ല എന്നാണ് വിലയിരുത്തൽ. കൂടാതെ മുല്ലപ്പെരിയാറിൽ 4 ഷട്ടറുകൾ കൂടി 30 സെന്റിമീറ്റർ വീതം തുറക്കും എന്നാണ് റിപ്പോർട്ട്. 1600 ഘനയടി ജലമാണ് പുറത്തുവിടുന്നത്. വൈകിട്ട് 5 മണിയോടെ ഈ ഷട്ടറുകൾ കൂടി ഉയർത്തും എന്നാണ് തമിഴ്നാടിന്റെ അറിയിപ്പ്. ഇതോടെ തുറക്കുന്ന ഷട്ടറുകളുടെ എണ്ണം 10 ആകും. പെരിയാറിന്റെ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. അതേസമയം പ്രദേശത്ത് മഴയ്ക്ക് നേരിയ ശമനമുള്ളതുകൊണ്ട് കൃത്യമായ മുൻകരുതലുകൾ ഉള്ളതുകൊണ്ടും നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് ഇടുക്കി ജില്ലാ കളക്ടർ ഷീബ അറിയിച്ചിരിക്കുന്നത്. പൊതുജനങ്ങൾ പെരിയാർ തീരപ്രദേശങ്ങളിൽ കുളിക്കാനിറങ്ങുന്നതും മീൻപിടുത്തം നടത്തുന്നതും സെൽഫി, ഫോട്ടോ തുടങ്ങിയവ ചിത്രീകരിക്കുന്നതും കർശനമായും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വൃഷ്ടി പ്രദേശത്തെ കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ മലമ്പുഴ ഡാം തുറന്നു. രാവിലെ 9 മണിയോടെ ഡാം തുറക്കുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. വൃഷ്ടി പ്രദേശത്ത് മഴ കുറഞ്ഞതോടെ ഡാമിലേക്ക് നീരൊഴുക്ക് കുറഞ്ഞിരുന്നു. പിന്നീട് വീണ്ടും മഴ ശക്തമായതോടെയാണ് ഡാം തുറന്നത്. 115.6 മീറ്ററാണ് ഡാമിന്റെ പരമാവധി സംഭരണശേഷി. ഇപ്പോൾ 113.7 ആണ് ജലനിരപ്പ്. നിലവിൽ ആശങ്കയുണ്ടാക്കുന്ന സാഹചര്യമില്ല എങ്കിലും എല്ലാ തയ്യാറെടുപ്പുകളും സജ്ജമാണ്. മണ്ണാർക്കാട് കാഞ്ഞിരപ്പുഴ ഡാമിന്റെ 3 സ്പിൻവേ ഷട്ടറുകൾ 80 സെന്റിമീറ്ററായി ഉയർത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കാലവർഷം ശക്തമാകുമെന്ന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പ് ഉള്ളതിനാലാണ് തീരുമാനം. നിലവിലെ ജലനിരപ്പ് റൂൾ കർവ് പ്രകാരമുള്ള ജലനിരപ്പിനേക്കാൾ കൂടുതലാണ്. 11 മണിയോടെയാണ് ഡാമിന്റെ 3 സ്പിൻവേ ഷട്ടറുകൾ 80 സെന്റിമീറ്റർ വീതം ഉയർത്തിയത്. ഇന്നലെ ഡാമിന്റെ 3 സ്പിൻവേ ഷട്ടറുകൾ 60 സെന്റിമീറ്റർ വീതം ഉയർത്തിയിരുന്നു. പുഴയുടെ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഡാമിലെ നിലവിലെ ജലനിരപ്പ് 94 മീറ്ററാണ്. 97.5 മീറ്ററാണ് പരമാവധി സംഭരണശേഷി. കൊല്ലത്ത് തെന്മല, പരപ്പാർ ഡാമിന്റെ ഷട്ടറുകൾ 30 സെന്റിമീറ്റർ ഉയർത്തിയിട്ടുണ്ട്. 10 സെന്റിമീറ്റർ വീതം 3 തവണയായാണ് 30 സെന്റിമീറ്ററിലേക്ക് ഉയർത്തിയത്. മഴ തുടരുന്ന സാഹചര്യമുണ്ടായാൽ നാളെ 50 സെന്റിമീറ്റർ വരെയാക്കി ഉയർത്തുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കല്ലടയാറിന്റെ ഇരുകരകളിലുള്ളവർക്കും ജാഗ്രതാ നിർദ്ദേശവും അധികൃതർ നൽകിയിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ ആശങ്കയ്ക്ക് കുറവുണ്ട് എങ്കിലും ഇടവിട്ട് മഴയുണ്ട്. ആറുകളിലെ വെള്ളം കുറയുന്നുണ്ട് എങ്കിലും താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാണ്. അതേസമയം മുൻകരുതൽ എന്ന നിലയിൽ ഇടുക്കി ഡാമും തുറന്നേക്കാം. വൃഷ്ടി പ്രദേശത്ത് മഴ ശക്തമായതിനാൽ ഇടുക്കി, കക്കി ഡാമുകളിലേക്ക് കൂടുതൽ വെള്ളം ഒഴുകിയെത്തുകയാണ്. 2 ഡാമുകളിലും 1ാം ഘട്ട മുന്നറിയിപ്പായ ബ്ലൂ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച വരെ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെ ജാഗ്രതയോടെ മുന്നറിയിപ്പുകൾ പാലിച്ച് എല്ലാവരും സുരക്ഷിതരായി തുടരുക. ന്യൂസ് ഡെസ്ക്, പബ്ലിക് കേരള പ്രോ.